மல்ல பொம்பங்கள் ഹലോ, ഈ മണത്തിന്റെ മുമ്പിൽ വന്ന് ഇരിക്കരുത്. ഈ മുല്ലപ്പൂന്റെ മണം എന്ന് പറഞ്ഞാണല്ലോ ഒരു പ്രത്യേക രസമുള്ള ഒരു മണമാണ്. മണത്ത് വെക്കേ. ആഹാ, മഞ്ചിന് ഭയങ്കര ഇഷ്ടമല്ലേ? പിന്നെ അടിപൊളി സാധനമാണ്. സാബുവിന്റെ കാര്യം പിന്നെ പറയണ്ട, അവന് ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് ഒരു ഇഷ്ടമല്ല, വൃത്തിയായിട്ട നാറ്റമുള്ള ഒരു പൂവാണ്. വൃത്തിയായിട്ട നാറ്റമുള്ള ഒരുമാതിരി കുത്തിക്കേർന്ന് എരിവുള്ള. നീ കല്യാണം കഴിച്ച വ്യക്തിയല്ലേ? കല്യാണം കഴിച്ച എന്ന് നിന്റെ ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ കാണില്ല? ചെമ്പരത്തിപ്പ് വേണോ? വെച്ച ഒന്നും ഇല്ലായിരുന്നു. കൊണ്ടുപോ. പക്ഷെ മുല്ലപ്പൂന്റെ അത്തറില്ലേ, അത്തറ് നല്ല ജാസ്മിൻ്റെ. ഡെഡ് ബോഡിക്ക് ഈ മരിച്ച ആളുകളുടെ ഇതൊക്കെ വെക്കുമ്പോ അതിൽ ഇങ്ങനെ തേക്കാൻ, അതിന് അതിന് കൊള്ളാം. സത്യം, ഈ സാധനം എടുത്ത് മാറ്റി. ഇതിന്റെ മണം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോടാ? ഞാനുണ്ട്. പൂവിനെറി ഞാൻ പൊക്കോ എടുത്ത് കളഞ്ഞേ. മുല്ലപ്പൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു പ്രത്യേക സ്മെല്ലാണ്. ഒരു രക്ഷയില്ല. ഒരു മുല്ലപ്പൂവിന്റെ ഗന്ധം നിന്റെ മൂക്കിലേക്ക് അടിക്കുന്നില്ലേ? ഇത്രയും മുല്ലപ്പൂ ഇവിടെ വെതർ ഇട്ടിട്ട് ചോദിക്കണം, മുല്ലപ്പൂവിന്റെ മണം അടിക്കുന്നില്ലേ, ഗന്ധം അടിക്കുന്നില്ലേ? എടാ, ഈ മുല്ലപ്പൂവിന്റെ അല്ല, അതിലും കൂടിയ ഒരു പൂവിന്റെ മണം, മുല്ലപ്പൂവിന്റെ മണം നിന്റെ മൂക്കിൽ അടിക്കുന്നില്ലേ? അത് ഞാൻ അടിച്ചിരിക്കണോണ്ടായിരിക്കും. അതേ മണം ചിലപ്പോ ഞാൻ അടിച്ച പെർഫ്യൂമിന്റെ ആയിരിക്കും. ചേച്ചി ഇപ്പൊ വാങ്ങിച്ചോണ്ട് തന്നത് ഇത് പെർഫ്യൂമിന്റെ അല്ല, ഇതിലും നല്ല വാസനയുള്ള ഒരു മുല്ലപ്പൂവിന്റെ മണം. നല്ലൊരു മുല്ലപ്പൂവിന്റെ സുഗന്ധം വരുന്നില്ലേ? എല്ലാവരും കണ്ണടച്ചിട്ട് നാഞ്ഞു വലിക്കൂ, മരിച്ചു നോക്കൂ. എന്റെ ജനലരികിൽ ഇന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു. ഹലോ ഹലോ ഏട്ടാ, ഹലോ ഹലോ, വെൽക്കം ടു എഡിറ്റ്. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മുല്ലപ്പൂവിന്റെ മണം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അത് ഈ മുല്ലപ്പൂ വന്നതിന്റെ. പിന്നെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. പടം റിലീസ് ആവാൻ പോവാണ് ജവാനും മുല്ലപ്പൂവും. ജവാനും മുല്ലപ്പൂവും ചേട്ടന് മുല്ലപ്പൂവിന്റെ മണം ഇഷ്ടമാണോ? ഇഷ്ടമാണ് ചേട്ടന്. ഇഷ്ടമാണോ? പക്ഷെ ഇഷ്ടമല്ലേ? അല്ല, പക്ഷെ ഇത് പടത്തിനകത്ത് ഇച്ചിരി കോൺട്രാസ്റ്റ് ആണ്. കാരണം എന്റെ ഹസ്ബൻഡ് ആണ് ജവാന് തീരെ മുല്ലപ്പൂവിന്റെ മണം ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അല്ല, പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കണം, കാരണം മുല്ലപ്പൂവിന്റെ മണം എനിക്ക് അലർജിയാണ്. അല്ലല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സത്യത്തിൽ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതല്ലേ മുല്ലപ്പൂവിന്റെ മണം? അല്ല, മുല്ലപ്പൂവിന്റെ മണം ഇഷ്ടക്കുറവൊന്നും ഇല്ല, പക്ഷെ എനിക്ക് അതിന്റെ ഒരു പൊടി ഉണ്ടല്ലോ, അത് അടിച്ചപ്പോ ഞാൻ തുമ്പി തുടങ്ങും. അപ്പൊ പടത്തിന്റെ ഷൂട്ടിൽ എനിക്ക് കൊറേ സന്ദർഭങ്ങളിൽ മുല്ലപ്പൂ വെക്കേണ്ടി വന്നു, മുല്ലപ്പൂ ഇങ്ങനെ എടുത്ത് മണക്കേണ്ടി വന്നു. ഞാൻ ഫുള്ള് എന്താ പറയണ, മരുന്ന് കഴിച്ച് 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 അലഗ്ര ഗുളിക ഉണ്ടല്ലോ, ഒരു ഏകദേശം ഒരു 19 കഴിച്ചാണ്. എപ്പൊ ഷോർട്ട് ഉണ്ടോ കറക്റ്റ് ആ സമയത്ത് കൊണ്ടുവയ്ക്കും, എന്റെ കയ്യിൽ തരും. അതല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തുമ്പി തുടങ്ങി. ഇപ്പൊ ഇത് എനിക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചു തുടങ്ങുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു താല്പര്യ കുറവാണ് ഞാൻ ഇതെല്ലാം മാറ്റിയിട്ടാണ്. പക്ഷെ ഇതെനിക്ക് ഭയങ്കര പ്രിയങ്കരമുള്ള ഒരു മണമാണ്. അപ്പൊ എന്തായാലും ശിവദ, വെൽക്കം ടു ഒരു ചിരി ഇരിച്ചിരി ബമ്പർ ചിരി. ഇവിടെ ചിരിയുടെ വേദിയാണ്. ചിരിക്കാൻ റെഡിയാണെങ്കിൽ മാത്രം അവിടെ ഒരു സീറ്റ് റെഡി. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, കാരണം ഓൾറെഡി ഈ പ്രോഗ്രാം കണ്ടിട്ട് ഞാൻ ഇതിലേക്ക് വരണു എന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് കൊറേ പേര് കൊറേ ലിസ്റ്റ് ഓഫ് ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുണ്ടെങ്കിൽ ഒന്ന് പറയണോട്ടോ, ഇങ്ങനെ കൊറേ പറഞ്ഞിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്കോട് നിങ്ങൾ ഇവിടുന്ന് ചെയ്യുന്നേക്കാളും കൂടുതലാണ് ഓഡിയൻസിന്റെ ഇടയ്ക്കുള്ള നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള സംഭാഷണം, അതേപോലെ തന്നെ ഈ മറ്റേ സ്റ്റാൻഡപ്പ് കോമഡി പോലത്തെ ഇതും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ കോമഡി എന്ന് പറയുമ്പോൾ തന്നെ സ്വതേ നമ്മൾ പറയുമല്ലോ, ചെയ്യാൻ പാടാണ്, പക്ഷെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇരിക്കട്ടെ. തീർച്ചയായിട്ടും. അപ്പൊ പിന്നെ നിന്റെ കൂടെ ആണ് ഇനി. ആ ഞാൻ വരും. വിശേഷങ്ങളൊക്കെ ബാക്കി പിന്നെ അറിയാം. ഇതും കൊണ്ട് നോക്കുക അവിടെ വെച്ചേക്കാം. മണത്ത് മണത്തിരിക്കാം. അയ്യാ എനിക്കിത് കാണാനുള്ള പ്രാണിയില്ല. ശിവദേ, ജവാന്റെ മുല്ലപ്പൂവിന്റെ കുറച്ച് വിശേഷങ്ങളോട് അറിയണമെന്നുണ്ട്. ഇങ്ങോട്ട് ഇരുന്നാലും. എന്ത് ജോണറിലുള്ള മൂവിയാ ഇത്? ആക്ച്വലി ഒരു ഫാമിലി സബ്ജക്ട് ആണ്. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് റിവീൽ ചെയ്യാൻ പറ്റില്ല. ഇതിൽ എന്റെ ക്യാരക്ടറിന്റെ പേര് ജയശ്രീ എന്നാണ്, ജയശ്രീ ടീച്ചർ. പക്ഷെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനാണ്. പക്ഷെ ഇപ്പോഴും മറ്റേ പഴയ ചിന്താഗതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് ഒരു മോശടൻ ഭർത്താവ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരാള്. അപ്പൊ ഇവര് തമ്മിലുള്ളൊരു കോൺട്രാസ്റ്റും അവരുടെ ലൈഫും അവരുടെ ട്രാവലും അങ്ങനെ പോകുന്ന ഒരു സബ്ജക്റ്റ് ആണ്. ടീച്ചറെ, ടീച്ചറുടെ ശബ്ദം കേട്ടപ്പോ എനിക്കൊരു തോന്നലേ, നല്ല ശബ്ദമാണ്. അപ്പൊ പാട്ട് പാടുമെന്ന് തോന്നുന്നല്ലോ. ഞാൻ പാട്ട് പാടിയായിരുന്നു. ഇല്ല, ബാത്റൂം സിംഗർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ബാത്റൂമിൽ ഒരു പാട്ട്, ഇത് ബാത്റൂം ആണെന്ന് വിചാരിക്കുക, അത് ക്ലോസറ്റ്. അപ്പുറം ഇരിക്കുന്ന ക്ലോസറ്റ് ഒരു പാട്ട് അങ്ങ് പാടുക. പെട്ടെന്ന് പറയുമ്പോഴേ എന്തെങ്കിലും ഒരു പാട്ട് വരുമ്പോ ഈസി ആയിട്ടുള്ള പോലത്തെ ഒരു, അത്ര ഈസി ആയിട്ടുള്ള മതിയോ? സിമ്പിൾ സോങ്. മറ്റത് പാടിയാലും മതി. സാര സാര സിസാസുസു എന്താടാ ഓളമേലടി. ആവശ്യമില്ലാത്ത അവൻ പറയാണ് മൈക്കിന് തലക്കടിക്കാൻ കേട്ടോ. ഇവിടെ അലോഡ് ആണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ തൽക്കാലം ഓഫ് ചെയ്തിട്ടേക്കാണ്, പാടിക്കോളൂ. ഇനുണ്ടോടി അമ്പേളിച്ചന്തം, ഇനുണ്ടോടി താമരച്ചന്തം, ഇനുണ്ടോടി മാരിവിൽ ചന്തം, ഇനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ, ഇനിതൊന്നും അറിഞ്ഞതില്ലേ പുന്നാര പൂങ്കോയിലേ. പാടാത്ത ആളാണ്. നിങ്ങൾ പിന്നെ പറഞ്ഞപ്പോ പിന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ടാണ്. ഞാൻ ആ വഴി ഇറങ്ങിപ്പോക്കോട്ടെ. നേരത്തെ പറഞ്ഞ എന്തോടാ ഓളമെലഡി? ആ അതൊക്കെ അറിയുള്ളൂ. അവസാനത്തെ പറച്ചില് ഇച്ചിരി പ്രശ്നമായിരുന്നു. അല്ല, ഇത് ആക്ച്വലി എനിക്കൊരു മോളുണ്ട്. അപ്പൊ അവളുടെ വൺ ഓഫ് ദ ഫേവറേറ്റ് സോങ്സ് ആണ്. അപ്പൊ പെട്ടെന്ന് പാടാൻ പറയുമ്പോ ഇപ്പൊ നമ്മുടെ വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ അവര് പാടുന്ന സാധനങ്ങളായിരിക്കുമല്ലോ ആദ്യം കയറി വരുന്നത്, അങ്ങനെ കയറി പാടിയതാട്ടോ. മോളൊക്കെ ഉണ്ട്. അവൻ ട്യൂൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ നമുക്ക് കട്ടിലിരുന്ന് സംസാരിക്കാം. കട്ടിൽ വിളിച്ചിട്ട് പിന്നെ കട്ടിലിരിക്കട്ടെ. ആംബിയൻസ് ഉണ്ട്, മുല്ലപ്പൂ, ഒരു റൊമാൻറ്റിക് മൂഡ്. അതാണ് സീറ്റ്. വരും വരും വരും, ഇനി ഇവിടെ നിക്കട്ടെ. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കാം. ഞാൻ പ്രോഗ്രാമിൽ നിന്ന് പോണോ? നീ എടാ, ഇല്ല നീ കൊണ്ടുവിടണ്ട, നീ അവിടെ നിന്നാ മതി. നമ്മുടെ നല്ല മുല്ലപ്പൂവിന്റെ സുഗന്ധത്തോടു കൂടി അങ്ങ് തുടങ്ങടാ. സുഗന്ധത്തോടു കൂടി സുഗന്ധം, സുഗന്ധം. അപ്പോ പ്രപഞ്ചത്തിലെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും ദേവ് സ്നാക്സ് ഒരിച്ചിരി ബംബർച്ചിരി കോപ്പ് അവേർഡ് ബൈ Q7 തിന്ന കൊമാക്കി ഇലക്ട്രിക് വെഹിക്കിൾസ് ആൻഡ് കാംറി ഐസ്ക്രീംസ് അവതരിപ്പിക്കുന്ന നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. നിനക്കൊന്ന് പരാതിയായിരുന്നില്ലേ, കാർത്തികിനെ മാത്രം നിന്റെ പെങ്ങളെ കല്യാണത്തിൽ വിളിച്ചില്ലെന്ന്. കാർത്തിക് കൂടെ ഉണ്ട്, വിളിക്കാം. ആ നമസ്കാരം. ഹലോ, നമസ്കാരം. നമസ്കാരം. ഹലോ, എന്റെ വൈഫാണ്. വൈഫിന്റെ പെങ്ങളെ കല്യാണോ? കഴിഞ്ഞ അവിടെ കല്യാണം വിളിക്കാൻ വന്നു, കാർത്തികിനെ മാത്രം കണ്ടില്ല. കല്യാണത്തിന് വരണം. തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ രണ്ടുപേരും ശരിക്കും കപ്പിൾസ് അല്ലല്ലോ അല്ലേ? ആണ്, ശരിക്കും കപ്പിൾസ് ആണ്. സ്വന്തം ഭാര്യ. ഞാൻ വിചാരിച്ച ആക്ടിന് വേണ്ടിട്ട് ആയതാണ്. കല്യാണം വിളിച്ചത് മറ്റേ ഇതല്ലായിരുന്നു? അത് തന്നെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ എന്തായാലും പെർഫോമൻസിനെ കുറിച്ചൊന്നും പറയണ്ട, എന്തായാലും അടിപൊളിയായി ചെയ്തിട്ട് ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ഓൾ ദി ബെസ്റ്റ്. പോയിട്ട്. രണ്ടുപേരും കൂടെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണല്ലേ. ഈ ഫ്ലോറിൽ ഇങ്ങനെ നിൽക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നവവരനും വധുവായിട്ട. നവവരനും വധുവായിട്ടല്ല, ആളുടെ പെങ്ങളെ കല്യാണത്തിനെങ്കിലും ഇങ്ങനെ ഒരു ഡ്രസ് ഉപയോഗിക്കാന്ന് വിചാരിച്ചു. പേര് പറഞ്ഞില്ല. പ്രശാന്ത് വിജയൻ. രമ്യ പ്രശാന്ത്. നിങ്ങളെ തമ്മിൽ എന്താ കൂട്ടുകാര?
ആംഗല പങ്കള മക്കളാടാ. ഭാര്യയും ഭർത്താവും തന്നെ. ആംഗല പങ്കള മക്കളപ്പൊ മുറച്ചറക്കൻ മുറപ്പെണ്ണുവാണ്, അപ്പൊ വേണ കല്യാണം കഴിക്കാം, അതാണ് പറഞ്ഞു വെച്ചത്. പ്രശാന്ത് എനിക്കൊന്ന് കൂടുതലും ജയസൂര്യയുടെ ജയന്റെ ഫിഗർ അല്ലേ ഫിഗർ ചെയ്തിരുന്നു. പിന്നെ വോയിസ് ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങിയ ഞാനാണ്. അദ്ദേഹത്തിന് മുന്നിൽ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, സ്പോട്ട് ഡബ്ബിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ജയസൂര്യയുടെ ഹിറ്റ് ആയിട്ടുള്ള സിനിമയിലെ നായികയുടെ ഇരിപ്പുണ്ട്. ഞാൻ ആ സിനിമയുടെ വോയിസ് തന്നെയാണ് സ്പോട്ട് ഡബ്ബ് ചെയ്യുന്നത്. കോമ്പിനേഷൻ ഉള്ള അത് സോറി അത് അതിപ്പം ചെയ്യാൻ പറ്റുന്ന ആ പിക്ചർ എനിക്ക് കിട്ടത്തില്ല. ഞാനിപ്പം വേറൊരു സിനിമയിലെ പുണ്യാള. എന്നെ കല്യാണം കഴിച്ചാൽ കുട്ടിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. ഒരു കോൺവെന്റ് ഭാര്യയായിട്ട് ലൈഫ് കംഫർട്ടായിട്ട് ജീവിക്കണ ആഗ്രഹിച്ച കുട്ടി വരാളെന്ന് വെക്കുള്ളൂ. യു ജസ്റ്റ് തിങ്ക് ആൻഡ് റിലാക്സ് ആൻഡ് ലെറ്റ് മീ നോ ദി ഡീറ്റെയിൽസ്. താങ്ക് യു വെരി മച്ച്. അല്ല പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് അല്ലേ? അതെ, 22 വർഷമായി മലയാളം മിമിക്രി വേദിയിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. മനുഷ്യയും കിറ്റും കാര്യങ്ങളായിട്ടൊക്കെ ടെലിവിഷനിലും ഒക്കെ. അതെ അതെ. അല്ല അപ്പൊ ഈ ഒരുപാട് ആർട്ടിസ്റ്റുകളെ കിട്ടുമല്ലോ നിങ്ങക്ക് പേരായിട്ട്. കിട്ടും. എന്താ ഈ ഭാര്യയെ തന്നെ പിടിച്ചോണ്ട് വന്നത്? അത് ചിരി പറഞ്ഞു, ചേട്ടൻ ഈ ഫീൽഡിൽ നിൽക്കുമ്പോഴല്ലേ എനിക്ക് ഇതേപോലെ ഒന്ന് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച എന്നെ ഉദ്ദേശിച്ച നാട്ടുകാരൻ അടിച്ചു കൊല്ലും, അതാണ് ഉദ്ദേശിച്ചത്. അല്ല ചേട്ടൻ സിനിമയൊക്കെ കിട്ടി വലിയ ലെവലിലേക്ക് ആയി പോവാണെങ്കിൽ ദൈവം സഹായിച്ച് അപ്പം പിന്നെ എനിക്ക് പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ സെൻറ്റിയിൽ പിടിച്ചു കൊണ്ടുവന്ന് ആ ട്രാക്ക് മാറ്റി അങ്ങനെ കൊണ്ടുവന്നതാണ്. ഞാൻ വിചാരിച്ച കുഴപ്പമില്ല, എന്തായാലും ഇതിനകത്തൊരു ചുവന്ന വെള്ളം മഞ്ഞ വെള്ളം വീഴുമ്പോഴത്തേക്കും കെട്ടി പിടിച്ചിരുന്നാലും മഴവെള്ളം വീഴട്ടെ, കുഴപ്പമില്ല, സന്തോഷത്തോടെ വരാമെന്ന് വിചാരിച്ചു. പ്രതീക്ഷകളില്ല, ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. ഞാന് മുമ്പ് പ്രോഗ്രാം ചെയ്തോണ്ടിരുന്നതാണ് ചേട്ടാ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ബമ്പർ ചിരി ആഘോഷം. ക്ലാസിക്കൽ ഡാൻസറാണ് ഞാൻ, സ്റ്റേജ് ഷോയിൽ കൊണ്ടുപോകാറുണ്ട്. ഭാര്യയും ഭർത്താവും കൂടെ അങ്ങ് ഒറ്റ ഒറ്റ ഇതില് പിടിച്ചാ മതി. ശരി, അപ്പൊ പ്രശാന്ത്, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ശിവദ നേരത്തെ കണ്ടു, ഇന്നത്തെ ഗസ്റ്റ് ആണ്. ശിവദയുടെ സിനിമ റിലീസാണ് ജവാനും മുല്ലപ്പൂവും. അതെ. അപ്പൊ ഓൾ ദി ബെസ്റ്റ്. ഞാൻ ആക്ച്വലി പ്രോഗ്രാം കണ്ടിട്ടുണ്ട് പ്രശാന്ത്, നമ്മുടെ സുഹൃത്താണ് ഇത് നായകൻ സുമേഷ്. അതെ അതെ അതെ. ഓക്കെ, എന്തായാലും പ്രോഗ്രാം കണ്ടിട്ട് രണ്ടുപേരും ഇറങ്ങി വന്നപ്പോ തന്നെ ഭയങ്കര രസം, നമ്മൾ പറയത്തില്ലേ ഭയങ്കര രസമായിട്ടിരിക്കുന്നു, കണ്ണുവറ്റണ്ട. അപ്പൊ എന്തായാലും ഓൾ ദി വെരി ബെസ്റ്റ്, രണ്ടുപേരും പൊളിക്കും. പ്രശാന്ത് ആൻഡ് രമ്യ, ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു. Your time starts now. Kausalya Supraja Rama Purva Sandhya Pravartate Uttishta Narasar Dhula Kartavyam Daiva Mahnikam. നല്ല മദ്യം കഴിച്ചതിന്റെ തലവേദന. അയ്യോ ഓ എണീറ്റ, ഇനി നാട്ടുകാർക്കായിരിക്കും തലവേദന. പണ്ട് വിവാഹം കഴിച്ചതിന്റെ തലവേദന വന്നു. മനുഷ്യ, ഗുഡ് മോർണിംഗ് മൈ വൈഫ്. എവിടെ പോണ? അവാർഡ് നൈറ്റിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടോണ്ട് ആങ്കറിംഗ് ചെയ്യാൻ പോണ. അവാർഡ് നൈറ്റ് വലിച്ചൊരു ചുറ്റു പന്തൽ പണിക്കാരോ സുഖു അല്ലാതെ ഇന്നലെ തുണിയും മണിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിനും കൂടെ ഞാൻ വാടക കൊടുക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാൻ അവന്റെ പണി അവൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടാ ഷാമിയാനെ പന്തല് കുറ്റി അടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിലെ കൂടെ ആരണി നടക്കുന്നത്? ഇതിനാണ് ഇത് കെട്ടി വെച്ചേക്കുന്നത്? എല്ലാത്തിനും വാടക ഞാൻ കൊടുക്കേണ്ടി വരുമല്ലോ ദൈവമേ. അല്ലെങ്കിൽ ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഉത്തരവാദിത്തോടെ ചെയ്യുന്ന പൊരുത്തം അവനായിരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. ഇന്നലെ എന്റെ അനിയത്തിന്റെ കല്യാണം മുടക്കാൻ ഈ കഷ്ടപ്പാടൊന്നും കണ്ടില്ലല്ലോ. കല്യാണം മുടങ്ങിയ എനിക്ക് ഓർമ്മയില്ലല്ലോ. ഓർമ്മ കാണില്ല? തലയ്ക്ക് വെളിവ് വേണ്ടേ? നിങ്ങളെ മുടിഞ്ഞ കള്ളുകൂടി മാറ്റാൻ വേണ്ടി പത്രത്തില് പരസ്യം കണ്ട സ്ഥലത്തുണ്ടെന്ന് ഞാൻ നിർത്തി. എന്നിട്ട് നിങ്ങൾ കൂടി നിർത്തിയ? അല്ല, പരസ്യവാചകം എന്തായിരുന്നു? മദ്യപാനി അറിയാതെ എങ്ങനെ കൂടി നിർത്താം? ആരാണ് മദ്യപാനി? അത് നിങ്ങൾ. ഞാൻ അറിയണ്ടേ ഞാൻ കുടി നിർത്തിയ കാര്യം? അറിഞ്ഞിട്ടില്ല, അറിയാതെ മദ്യപിച്ചോണ്ടിരിക്കുന്ന പാവം ഞാൻ. എല്ലാത്തിനും ന്യായീകരണം ഉണ്ടായിരിക്കുമല്ലോ. 1000 തവണ നിങ്ങളുടെ ഞാൻ പറഞ്ഞതല്ലേ? എനിക്കറിയാം വെള്ളം അടിച്ചോണ്ട് മണ്ഡപത്തിൽ കയറണമെന്നല്ലേ. അല്ല, പിന്നെ എന്റെ അനിയത്തിയുടെ കല്യാണത്തിന് വരുമ്പോഴെങ്കിലും നിക്കറിട്ടോണ്ട് വരണേ കേട്ടാ. അതും അപ്പൊ ഞാൻ മറന്ന. എന്നിട്ട് നാട്ടുകാർ അത്ര ഇറങ്ങി ഓടി. ഞാൻ നിക്കറിടാത്തത് കണ്ടോണ്ടായിരിക്കും. അല്ല, അവിടത്തെ അടിയും ബഹളവും കൊണ്ട് ആ പപ്പടം കുത്തി കാണാത്തതിന്റെ പേരില് ആ പാചകക്കാരൻ മാത്രം ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. ആ കാണാതായ പപ്പടം കുത്തിയിലാണ് ഞാൻ പാചകക്കാരനെ കുത്തിയിരുത്തിയത്. സോറി, ഞാൻ ഇത്തിരി താണ്ട് ഏത്തക്ക ചിപ്സ് മാത്രം ഞാൻ ഇവിടെ എടുത്തോളൂ. അതിന് നിന്റെ അച്ഛൻ എന്നെ അടിച്ച്, അതുകൊണ്ട് ഞാൻ നിന്റെ അച്ഛൻ അടിച്ച്, ഇത്രയും ഞാൻ ചെയ്തോളൂ. ഇത്രയും ചെയ്തോളൂ എന്റെ അച്ഛന, കൊച്ചച്ഛൻ, എന്റെ ചേട്ടന്മാര്, പാവ എന്റെ മാമൻ മാത്രം ആ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് അങ്ങേര അടിയുള്ളത് രക്ഷപ്പെട്ടു. ആ ചുമ്മാ ഞാൻ മണ്ഡപത്തിൽ നോക്കിയിട്ട് എന്റെ മാമനെ കാണാത്തത്. ഒരു പൈനിന്റെ ബാക്കി ഇരിപ്പുണ്ട്. മാമൻ വിരുന്നിന് വരുമോ? അപ്പൊ നിങ്ങള് മനഃപൂർവ്വം കല്യാണം മുടക്കാൻ പ്രശ്നം ഉണ്ടാക്കിയതാണല്ലേ. എനിക്കവനെ വേണം ചേച്ചി, എനിക്കവനെ വേണം. കണ്ട, എന്റെ അനിയത്തി കരയണ.
ഞാൻ കേട്ടതേ നീ കണ്ട കൂടുതൽ തമാശ പറയല്ലേ. തമാശ ഒട്ടും കുറയരുതെന്നും പറഞ്ഞായിരുന്നു. പിന്നെ നിന്റെ രേഖ ചേച്ചിയുടെ 9 വയസ്സ് ചെറുക്കന്റെ പേരെന്തോന്നു? ശബരിയ. ശബരിയ ജയന്തി ജനത. അവൻ ആശുപത്രി കൊണ്ട് കാണിക്കാൻ പറയണേ. അവന് ഷുഗറിന്റെ അസുഖമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? എടി അടിച്ചു ബോധം കിടത്തി വായും വളർന്ന് കിടത്തപ്പോ ആ ചെറുക്കനാണ് മുഖത്ത് മൂത്രം ഒഴിച്ച് എനിക്ക് ബോധം വരുത്തിയത്. അതാണോ കുഴപ്പം? നിന്റെ കുടുംബത്തെ കാണിക്കുന്ന നിന്റെ ചിറ്റപ്പ കാലിന് സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാനെന്ന് പറഞ്ഞ പച്ച കുത്തി വെക്കുന്നത് മുഴുവൻ പാട്ടും. നിന്റെ ചിറ്റപ്പന്റെ കാൽമുട്ടുകൾക്കിടയിലായിരുന്നല്ലോ കൊറേ നേരം എന്റെ തല. പുള്ളിയാണെങ്കിൽ ഇടി നിർത്തുന്നുല്ല. പിന്നെ സമയം പോവാൻ വേണ്ടി പാട്ട് മൊത്തം ഞാൻ പാടി പഠിച്ച്. പിന്നെന്താ നാളെ രാവിലെ ഗാനമേളയ്ക്ക് പോവാ. കുറച്ചു കാലത്തേക്ക് ഇവിടെ എത്തുമ്പോൾ അവനെ നിർബന്ധിക്കരുത്. ദേഹം അവസ്ഥകളെ വരണം. ആരൊക്കെ എവിടെ അടിച്ചു ഒരു പിടിയും കിട്ടില്ല, ഒരു ഐഡിയ ഇല്ല. അത് ഞാൻ ഇപ്പൊ നോക്കി പറഞ്ഞുതരാ. പറഞ്ഞാ അത് ഒന്നും തരാൻ നിക്കണ്ട. അല്ല ഈ മുറിവ് കണ്ടോ നിനക്ക് മനസ്സിലാവും ആരടിച്ചെന്ന്? മുറിവിന്റെ ആഴവും പരപ്പവും കണ്ട എനിക്ക് മനസ്സിലാവും. ശീശ്വര ഇത്രയും നാൾ രാജമാണിക്കത്തിലെ ഭീമൻ രഘുവിന്റെ കൂടെ ആണല്ലോ താമസിച്ചത്. ശരി നോക്കി പറ ഭീമൻ രഘു. ഇടി വളരെ പാട്. വണ്ടി മുട്ടിയതല്ലേ, ഉന്തുവണ്ടി ഓടിച്ചു പഠിച്ചതാണ്. അയ്യോ ചേട്ടാ, അനിതാമി കല്യാണത്തിന് വരൂലെന്നാണ് ഞാൻ വിചാരിച്ച. വന്നതോണ്ടാ അതല്ല, നഖം കൊണ്ട് വാന്തിയ പാട് വിത്ത് ക്യൂട്ടോറിയത്തിൽ ആർക്ക് വേണോ എന്തുവേണോ ചെയ്യാലോ. വേറെ പട്ടിയായി പോയില്ലേ, വിലയില്ലാത്ത ഒരു പട്ടി ഞാൻ. വില വേണോന്നുണ്ടെങ്കിലേ ഇറങ്ങി വല്ല ജോലിക്കാ കുലിക്കാ പോണം, അല്ലാതെ എന്റെ ശമ്പളത്തിന് തിന്നും കുടിച്ചു ഇവിടെ കഴിയല്ല വേണ്ടത്. ഒരു നേരത്തെ ആഹാരം തരുന്നതിന് കണക്ക് പറഞ്ഞു തുടങ്ങിയല്ലേ. ഇനി ആർക്കും ഒരു ബാധയുടെ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. ഇപ്പോ ഈ നിമിഷം ഞാൻ വീട്ടിൽ ഇറങ്ങാണ്. നാളെ രാവിലെ നാട്ടുകാർ പറഞ്ഞിട്ടായാലും നീ അറിയും. ആ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലുള്ള ടൗൺ മേരിയുടെ വീട്ടിൽ ഇന്നലെ രാത്രി അവനും എടുത്ത നാട്ടുകാർ പൊക്കിയിരുന്നു. ഞാൻ പിന്നെ അച്ചാർ അങ്ങനെ തൊട്ട് നക്കോടി. അയ്യോ എല്ലാരും കൂടെ തൊട്ട് നോക്കിയത് കൊണ്ടാണല്ലോ എനിക്ക് ഈ കോലത്ത് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ല ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ഞാൻ ഈ ചിപ്സ് എടുത്തതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഈ ചിപ്സ് എടുത്താണോ ഞാൻ ചെയ്ത തെറ്റ്? ഇതിനകത്ത് എന്തോ ഒരു മഞ്ഞച്ചരട്. ചിപ്സ് കളയാതിരിക്കാൻ വേണ്ടി ചുറ്റി. എനിക്കറിയാമോ അവനെ വേണോന്നും പറഞ്ഞിട്ടല്ല പിന്നെ കല്യാണം മുടക്കി അവന്. അതായത് എന്നെ ഇനി അവൾക്ക് അടുത്ത് വേണോന്ന്. എന്തിന്? തലമുടി തൂക്കി എടുത്ത് കാലിലെ മണ്ണും തട്ടി മുഴുവനോടങ്ങ് വിഴുങ്ങാൻ. ഇങ്ങോട്ട് കേറി വാടാ ചേട്ടാ. അടങ്ങി കിടക്കാൻ പറയടി മറക്കണത്തിന്. എവിടെയൊക്കെ എന്തൊക്കെ ഒപ്പിച്ചു വെച്ച്? കാര്യം ഉണ്ടായിരുന്നു. ആ ചിപ്സ് എവിടെ കിടക്കുന്ന? ചിപ്സ് എവിടെ കൊണ്ടിട്ട്? സാധാരണ സ്റ്റേജിൽ സംഭവിക്കുന്ന ഏകദേശം ഇതുപോലെ തന്നെയാണ്. നമുക്ക് ഭയങ്കര എവിഡന്റ് ആയിട്ടത് മനസ്സിലായി. ഇടയ്ക്ക് കുറച്ച് സ്ഥലം ലക്ഷ്യമില്ലാതെ പോയി, എന്നിട്ട് പിന്നെ വീണ്ടും ട്രാക്കിൽ വന്നതാണ്. പക്ഷെ ഗംഭീര സാധനമായിരുന്നു കേട്ടോ നിങ്ങളുടെ ആ ഒരു തെറ്റലിനകത്ത്. അതിന്റെ ആ ഒരു രസച്ചരട് കട്ടായി പോയി. നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു, നല്ല തുടക്കമായിരുന്നു. രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. രമ്യ കുറച്ച് വേരിയേഷൻ ഒറ്റ ഇതില്ല പേസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അത് ഈ സ്കിറ്റ് കളിച്ചുള്ള ഈ സ്റ്റേജ് കളിച്ചുള്ള ശീലമാണ്. ഒറ്റ പേസിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു വേരിയേഷൻ ഇടയ്ക്ക് എവിടെയെങ്കിലും കൊടുത്താൽ നന്നായിരിക്കും. തുടക്കം മുതൽ അവസാനം വരെ ഈ സൗണ്ട് ഈ ഒരു ഇതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം. നല്ല ആക്ട്രസ്സാണ് പ്രശാന്ത്, പിന്നെ അറിയാം. നല്ല സ്ക്രിപ്റ്റായിരുന്നു ഇതിൻ്റെ. അത് പറയാതിരിക്കാൻ വയ്യ. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. റിഹേഴ്സലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 1500 വട്ടം വിളിക്കുമ്പോഴേ ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ടിലാണ് ചെയ്തെടുക്കുന്നെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വന്നതല്ല. കുറച്ചും കൂടെ ഡെവലപ്പായി നമ്മൾ മുന്നോട്ട് പോകണം. കാരണം ഈ ആഗ്രഹത്തിന് ഞാൻ ഒരിക്കലും എതിരല്ല. രമ്യ ഒന്ന് മോൾഡ് ചെയ്തെടുത്താൽ മതി. നല്ല ആക്ട്രസ്സാണ്. അല്ല ഇത്രയും ലൗഡ് വേണ്ട ചേട്ടാ ഇവിടെ. കാരണം സ്റ്റേജിന്റെ ഒരു പിടുത്തം നമുക്ക് വേണ്ട, നമ്മുടെ ആ പാറ്റേൺ വേണ്ട. കാരണം ഇവിടെ വേറൊരു താളത്തിലാണ് ഇത്. ഇപ്പം ഫസ്റ്റ് ടൈം അല്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അത് ആ റിതം കിട്ടും കേട്ടോ. ശ്രദ്ധിക്കണേ ഇത് ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു ചിപ്സ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഈ പിന്നെ വിവാഹത്തിന് ആവശ്യമുള്ള മറ്റേ പൂജാ സാധനത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് തിന്ന അടി ഉണ്ടായി കാണും, അങ്ങനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷേ താലിമാലയുടെ ചരട്ടിട്ടാണ് രണ്ടുപേരും നല്ല കെമിസ്ട്രി ആയിരുന്നു. പിന്നെ ഓൾറെഡി ജീവിതത്തിൽ ഉള്ളതുകൊണ്ടായിരിക്കും സ്റ്റേജിൽ വന്നപ്പോ ഭയങ്കര നല്ല കെമിസ്ട്രി ആയിരുന്നു. ചേട്ടൻ ആദ്യം ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ നല്ല കല്യാണ ചെറുക്കനെ പോലെ വന്ന്, പിന്നെ ഇപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഞാനൊന്ന് അന്തം വിട്ടു. ഇത് എന്താ ഈ കോലെന്നുള്ളത് പറഞ്ഞ പോലെ ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ല.
നല്ലൊരു സാധനമായിരുന്നു അത്. ഒരു നോർമൽ ഒരു ഓഡിയൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ എൻജോയ് ചെയ്തു, എസ്പെഷ്യലി ആ ക്ലൈമാക്സ് പോർഷൻ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, തിരിഞ്ഞു നോക്കിയോളൂ പ്രശാന്തെ, രണ്ടുപേരും. പെർഫോമൻസിന്റെ ഇടയിൽ പ്രശാന്ത് മാക്സിമം നോക്കിയത് അഴിക്ക് നടന്നില്ല. ഇപ്പുറത്തെ ടൂ കഴിച്ചു കളഞ്ഞു, മറ്റടുത്ത് പറ്റുന്നേ ഇല്ല. മാക്സിമം നോക്കി നടന്നില്ല. ഈ വേദിയിൽ ആദ്യത്തെ സമ്മാനമാണ്, ഞങ്ങൾ രണ്ടുപേര് ചിരിച്ചു, 15,000 രൂപ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഇനി വരിക, ഇനി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 50 അടിക്കാൻ പറ്റും. ഉറപ്പായിട്ടും ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി വന്നാണ് പ്രശാന്ത്. കാശ് ഭാര്യയെ ഏൽപ്പിക്കുകയാണോ? അവനവന് കഴിയുന്നത് എടുക്കണം. ഇവിടെ ഒരു ചെരുപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയപ്പോ ഷർട്ട് വല്ലാണ്ട് മാറിപ്പോയ കേട്ടോ. അതെ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അവര് പറഞ്ഞ പോലെ തന്നെ അടുത്ത പ്രാവശ്യം വന്ന ഒരു ബമ്പർ അടിക്കട്ടോട്ടോട്ടു. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. കിടിലം പെർഫോമൻസ്. താങ്ക് യു വെരി മച്ച്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു സ്പെഷ്യൽ കണ്ടസ്റ്റന്റ് ഉണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് പോയി വിളിച്ചോണ്ട് വരാം. ഹലോ, ഹലോ, വരൂ. നമസ്കാരം, ഞാൻ കാർത്തിക് സൂര്യ. പിന്നെ ഞാൻ വലിയൊരു ഫാനാ, എനിക്ക് ഭയങ്കര ഇഷ്ട ശബ്ദം, എപ്പോഴും കേൾക്കാറുണ്ടോ? അയ്യോ, ഭയങ്കര ജീവനാ. ഞാൻ ഈ ഷോയുടെ വലിയൊരു ഫാനാണ്, മുടങ്ങാതെ കാണാറുണ്ട്. ഒരുപാട് സന്തോഷം, എനിക്കും ഭയങ്കര സന്തോഷം ഇവിടെ എത്താൻ പറ്റിയില്ല. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ വരാം, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ്, ചിറയൻകീഴിൽ നിന്നാണ് വരുന്നത്. എന്തെങ്കിലും ജോലി, പഠിത്തം എന്തെങ്കിലും ഉണ്ടോ? പഠിത്തം കഴിഞ്ഞു, ഇപ്പോ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പാട്ടാണ്, സിംഗറാണ്. അപ്പൊ കുട്ടികളെയൊക്കെ കുറച്ചൊക്കെ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്. സ്റ്റേജ് എക്സ്പീരിയൻസ് ഓൾറെഡി ഉള്ള ആളാണ്. നമ്മുടെ ഈ ഷോയെ കുറിച്ച് അറിയുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടോ? ഒത്തിരി ഉണ്ട്. ഞാൻ ഈ ഷോയുടെ വലിയൊരു ഫാനാണ്, ഒത്തിരി ആഗ്രഹിച്ചു വന്നത് ഈ പ്ലാറ്റ്ഫോമില്. ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മൂമ്മയുണ്ട്. എങ്ങനെ പഠിത്തമൊക്കെ? അപ്പൊ എങ്ങനെയായിരുന്നു? എല്ലാം കേട്ട് പഠിക്കുന്നതായിരുന്നു. അല്ലാതെ അത് മ്യൂസിക് ആയാലും അതുപോലെയാണ്. ആ മ്യൂസിക് ടീച്ചർ ഭയങ്കര സപ്പോർട്ടാണ്. ഇത്തിത്താനം പ്രേംജി കെ ഭാസി എന്നാണ് സാറിന്റെ പേര്. കോട്ടയംകാരനാണ്. മൂകാംബിക ദേവഗായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്ത സംഗീതം പഠിക്കുന്നത്. അപ്പൊ എഴുത്ത് പരീക്ഷ ഇല്ലേടാ? എഴുത്ത് പരീക്ഷ സ്ക്രൈബ് ഉപയോഗിച്ചിട്ട് എഴുതുന്നത്. സ്ക്രൈബ് ഉണ്ടാവും. കൂടെ ഒരാളിരുന്ന് എഴുതും, പറഞ്ഞു കൊടുത്താൽ ക്വസ്റ്റ്യൻ വായിച്ച് ഏൽപ്പിച്ചു കൊടുക്കും, അവരെഴുതും. അതെ, ഉത്തരം പറയുമ്പോൾ എഴുതും. അതെ. പാട്ട് കേട്ടിട്ട് പ്രോഗ്രാം തുടങ്ങണോ? പ്രോഗ്രാം തുടങ്ങിയിട്ട് പാട്ട് കേട്ടിട്ട് പ്രോഗ്രാം തുടങ്ങണം, അതാണ് അടിപൊളി. അതെ അതെ അതെ. ഒരു പാട്ട് കേട്ടിട്ട് തുടങ്ങാം? തീർച്ചയായിട്ടും തുടങ്ങാം. ഓ, വെരി ഗുഡ്. എന്നാ പാടിക്കോളൂ. നീലമേഘ കാന്തി ചൂടി നീയായ മുനാതിരേ നീരാടും പ്രിയ ഗോപികമാരുടെ ചേല കവർന്നതു നീരോ. നീലമേഘ കാന്തി ചൂടി നീയായ മുനാതിരേ നീയാ നീലക്കടമ്പിൻ്റെ കൊമ്പിൽ കാണാതൊളിച്ചിരും നിന്നും കളിയായി കുഴൽ വിളിച്ചെന്നും നേരാണോ കഥ നേരാണോ നീലമേഘ കാന്തിച്ചു.
ഗോപികമാരുടെ ചീല കവർന്നതു നീരു. ഇത് എൻ്റെ ഗുരുജി എഴുതി കമ്പോസ് ചെയ്ത പാട്ടാണ്, പ്രേംജി സാർ എഴുതി കമ്പോസ് ചെയ്ത പാട്ടാണ്. അതിവിടെ പാടാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ലളിതഗാനമാണ്. വെരി ഗുഡ്, വെരി ഗുഡ്. നമുക്കൊന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ ശിവദ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് ഇവിടെ. ആർട്ടിസ്റ്റ് ആണ്, ഒരു പാട്ടുകാരിയാണ്. ബെസ്റ്റ്, ഈ പാട്ട് പാടിയിട്ട് എന്നെ കണ്ട് ബെല്ലോടെ കിണറ്റിലെടുത്ത് എറിയും. ചേച്ചി, ഞാൻ വന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോ തന്നെ എനിക്ക് തോന്നി പാട്ടുകാരി ആയിരിക്കുന്ന, കാരണം ഭയങ്കര സ്വീറ്റ് ആയിട്ടിരിക്കണം കേട്ടോ. ഇപ്പൊ പാടുമ്പോഴും ശരി, ചില ചില ലൈൻസ് ഒക്കെ പാടുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര കുഞ്ചി പാടാന്ന് പറയും, ഭയങ്കര രസമുണ്ട് കേൾക്കാനായിട്ട്. അപ്പൊ ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു. ലക്ഷ്മി, എന്തോ ഇവിടെ സ്റ്റാൻഡപ്പ് ആയിരിക്കുമല്ലേ ഇന്ന്? അതെ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. തുടങ്ങാം. അപ്പൊ അടിപൊളിയായിട്ട് ചെയ്യൂട്ടാ. ഓൾ ദി ബെസ്റ്റ്. അപ്പോ ലക്ഷ്മി, യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ. നമസ്കാരം, ഞാൻ ലക്ഷ്മിശ്രീ ഓമനക്കുട്ടൻ, തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിൽ നിന്ന് വരുന്നു. സത്യത്തിൽ ഞാനൊരു പാവമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നീ പാവമല്ലെന്ന് ഞങ്ങൾ കരുതിയോ എന്ന്. എന്നാ, ഞാൻ അത്രയ്ക്ക് പാവമൊന്നും അല്ല എന്നാണ് പൊതുവേ എന്നെക്കുറിച്ചുള്ള അഭിപ്രായം. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നാണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയാറുള്ളത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. SSLC നല്ല മാർക്ക് മേടിച്ച കുട്ടിയുടെ ഫോട്ടോ എടുത്താഴ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് എഴുതുക, ക്രിസ്മസിൻ്റെ അന്ന് വിഷുവിൻ്റെ സ്റ്റിക്കർ അയക്കുക, ആദരാഞ്ജലികളുടെ ഫോട്ടോയുടെ താഴെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതുക. ഇതൊക്കെയാണ് എൻ്റെ പ്രധാന ഹോബി. എനിക്ക് നഗരൂരൊരു മാമനുണ്ട്, കാളരാഘവൻ. യാതാ പശുത്തൊഴുത്തി ചെന്ന് കയറിയിട്ട് കാളെടുത്തിട്ട് ചവിട്ടി കൂട്ടിയിട്ട് നാട്ടുകാരിട്ട പേരാണ് കാളരാഘവനെന്ന്. മാമന് എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിയുമായിട്ടൊരു ചെറിയ കണക്ഷൻ, ഒരു 4G കണക്ഷൻ. അവരെ തമ്മിൽ ലൈറ്റായിട്ടെന്ന് ബന്ധപ്പെടുത്തി ഞാൻ മാമിയെടുത്തൊന്ന് പറഞ്ഞു പോയി. അതിൻ്റെ പേരിൽ മാമനും മാമിയും കൂടി ഇപ്പൊ നേർക്ക് നേരെ കണ്ട ഏതാണ്ട് പേപ്പട്ടിക്ക് കറണ്ടടിച്ചതുപോലെയാ. അയ്യോ, ആ സമയത്ത് മാമിയുടെ മുഖമൊക്കെ ഒന്ന് കാണണം. ഈ പട്ടിയൊക്കെ കടികൂടാൻ നേരത്ത് മോനെയും പല്ലുമൊക്കെ കൂടെ കാണിച്ചത് ഇങ്ങനെ ഒരു നിപ്പുണ്ടല്ലോ, അതുപോലെ ഉണ്ടാവും. എന്തായാലും എൻ്റെ ഇടപെടൽ കൊണ്ട് ചേച്ചിയുമായിട്ടുള്ള 4G ബന്ധം ഇപ്പം 3G ബന്ധമായിട്ടുണ്ട്. അതിൻ്റെ മനപ്രയാസത്തിൽ മാമൻ തല ചുറ്റി വീണ് ആകെ പ്രശ്നമായി. ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് കിട്ടുന്നോ ഇല്ല. അവസാനം ഞാൻ വെറ്റിനറി ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ കാള മാമന് സുഖമില്ലെന്ന്. അത് കേട്ടപാടെ ഡോക്ടർ ഒറിജിനൽ കാളക്കാണെന്ന് വിചാരിച്ച് കുറേ മരുന്ന് പറഞ്ഞു എന്ന്. ആ മരുന്നെല്ലാം ഞാൻ കപ്പലണ്ടി പിണ്ണാക്കി കിളർത്തി മാമന് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുവാണേ ചാണകത്തിൻ്റെ സാമ്പിൾ കൊണ്ടുവരാൻ. കൂട്ടത്തിൽ ഡോക്ടറുടെ വക ഗംഭീര ഒരു ഉപദേശവും എനിക്ക് കിട്ടി. മോളെ, ഈ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ പേര് വിളിക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ കാളെ കയറി മാമാന്നൊന്നും വിളിച്ചേക്കില്ലേന്ന്. എന്തായാലും ഡോക്ടർ പറഞ്ഞ മരുന്ന് കഴിച്ചിട്ടാവും മാമൻ്റെ അസുഖമൊക്കെ മാറി പുള്ളി ഓക്കെ ആയി. പക്ഷേ ഒരു ചെറിയ കുഴപ്പം, ഈ വാവെടുക്കുമ്പോൾ എന്തോ ഒരു വശപിശക്, ഗംഗ അല്ലിയുടെ ആഭരണം കണ്ടതുപോലൊരു വെപ്രാളം. ആ സമയത്ത് മാമി മാമനെ വീട്ടിൽ കെട്ടിയിടും. ഇതൊക്കെയാണെങ്കിലും മാമനെ പോലെയൊന്നും അല്ല മാമി. മാമി ഒരു ഉപകാരിയാണ്. മാമി രാവിലെ എഴുന്നേക്കും വീട്ടിലെ പണികളെല്ലാം ചെയ്ത് തീർത്തിട്ട് കുറേ കല്ലും പറക്കിക്കൊണ്ട് നേരെ ആറ്റിൻ്റെ കരയിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് ഓരോ മീനിനെയും പിടിച്ച് അതിൻ്റെ വയറ്റിൽ ഈ കല്ല് കെട്ടിയിട്ട് നേരെ വെള്ളത്തിലോട്ടിട്ട് പറയും, നീന്തടാ നീന്തെന്ന്. എന്തിന്? മീനിൻ്റെ വയറ് ഉറയ്ക്കാൻ. അപ്പം നിങ്ങൾ വിചാരിക്കും മാമി ഒരു ഡയറ്റീഷ്യനാണെന്ന്. അല്ല, എവിടെ കിണർ കുഴിക്കുന്നു എന്ന് കണ്ടാലും മാമി അവിടെ ഓടിയെത്തും. ആ കുഴിയിൽ ആളുണ്ടോ എന്ന് പോലും നോക്കാതെ ഈ മണ്ണ് മുഴുവൻ വെട്ടി നേരെ കിണറ്റിലോട്ടിട്ട് മൂടിയിട്ട് മാമി ചോദിക്കും, എന്തിനടേ ഭൂമിയെ ദ്രോഹിക്കണേന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാമി ഒരു പ്രകൃതി സ്നേഹിയാണെന്ന്. അല്ല, കാരണവന്മാരായിട്ട് എഴുതിയുണ്ടാക്കിയ പഴഞ്ചൊല്ലുകൾ തിരുത്തി കുറയ്ക്കുന്നത് മാമിയുടെ ഒരു രീതിയാണ്. അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തിയ കിടക്കിൽ എന്നൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തിരുത്തി കുറിക്കുന്നതിന് വേണ്ടി അട്ടയെ തല്ലി കൊന്ന് കൊണ്ടുവന്ന് മെത്തേക്കെടുത്തിട്ട് മാമി പറയും, അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തിയ കിടക്കും എന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മാമി ഒന്ന് പ്രാകാൻ തോന്നുന്നില്ലേ? തോന്നും. ആ ഒരൊറ്റ പേടി കൊണ്ടാണ് എൻ്റെ കഥ മുഴുവൻ മാമിയുടെ പേരിൽ ഞാൻ ഇവിടെ പറഞ്ഞിട്ട് പോകുന്നത്. നന്നായിരുന്നു കേട്ടോ. ഈ ശബ്ദം കേട്ടപ്പോഴേ നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ഇല്ലേ, ആ ശബ്ദമായിട്ട് നല്ല സാമ്യമാണ് കേട്ടോ. കോമഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ട്, കോമഡി ഇല്ലേ എന്ന് ചോദിച്ചാൽ കോമഡി ഇല്ല. എല്ലാത്തിനും ഇടയ്ക്കാടാ. നല്ല രീതിയിൽ അവതരിപ്പിച്ചു, നല്ല രസമായിരുന്നു, നല്ല ഫ്ലൂവന്റ് ആയിരുന്നു ലക്ഷ്മി. അടിപൊളിയായിരുന്നു ലക്ഷ്മി.
കാരണം ആദ്യമായിട്ട് ഒരു ഒരു കലയിൽ നിന്ന് വേറൊരു കലയിൽ വന്ന് നിന്ന് പെർഫോം ചെയ്യല്ലേ, പാട്ടിൽ നിന്ന് സ്റ്റാൻഡപ്പിലേക്ക്, എന്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണെന്നറിയോ, രണ്ട് തലത്തിൽ നിൽക്കുന്ന കലയാണ്. വളരെ മനോഹരമായിട്ട് ചെയ്തു, തെറ്റാതെ, എന്താ പറയാ, അത് കാണാതെ പഠിച്ച് അല്ലേ, നല്ല സ്ഫുടമായിട്ട് വ്യക്തതയോടുകൂടി അവതരിപ്പിച്ചു. കുറച്ചും കൂടി നുറുങ്ങുകൾ, അതായത് തമാശയുടെ നുറുങ്ങുകൾ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നാകുമെന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം സ്ക്രിപ്റ്റിൽ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ലക്ഷ്മി, സാബുവാണ്. ലക്ഷ്മി വന്നു നിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്ന ചിറയും കേഴുകാരിക്ക് ഭയങ്കര അക്ഷരശുദ്ധിയും വടിവത്ത മലയാളത്തിൽ സംസാരിക്കുന്നല്ലോ ഇതെങ്ങനെയെന്നൊക്കെ. പക്ഷെ ആക്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ചിറയും കീഴ് തന്നെ ആള് വീടല്ലേ. മാമി ഉണ്ട് പറഞ്ഞ് ആ നീട്ടിലും സാധനമൊക്കെ വളരെ, എന്താ പറയുക, വളരെ രസകരമായിട്ട് വന്നു. കുറെ ചിരിക്കാനുള്ളതുണ്ടായിരുന്നു, മനോഹരമായിരുന്നു. ഞാൻ ആക്ച്വലി ഫസ്റ്റ് വന്ന് നിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര സ്വീറ്റ് വോയിസായിരുന്നു തോന്നി. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടർ അടിച്ചിരിക്കുകയായിരുന്നു എങ്ങനെയാണ് ഇത് അവതരിപ്പിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ അവതരിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ നറേഷൻ എന്ന് പറയുമല്ലോ കേട്ടിരിക്കാൻ തോന്നി, ഭയങ്കര രസമായിട്ട് തോന്നി. സ്ലാങ്ങും ആ ഒരു നീട്ടലും കുറിക്കലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലക്ഷ്മി, ഇതിപ്പം ഞങ്ങള് മൂന്ന് പേര് ചിരിക്കണം. പക്ഷെ കോമഡി ഇത്തിരി കുറവായതുകൊണ്ട് ഒരാളെ ചിരിച്ചുള്ളൂ. ഇതൊരു പ്രോത്സാഹന സമ്മാനമാണ്. തിരിച്ച് ഇനി വീണ്ടും വന്ന് ഒരു അടിപൊളി സംഭവം പെർഫോം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ ഒരാള് ചിരിച്ചു, 5000 രൂപ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു പാട്ട് പാടാവോ? ആ പാടല്ലോ, അന്ന് കേക്കട്ടെ. കട്ടേ കട്ടേ നീ പൂക്കാമരത്തിലെ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലി പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേണ്ണിറഞ്ഞോ, ആകെ തേണ്ണിറഞ്ഞോ. ആറ്റ് നോറ്റ് ഈ കാണാമരത്തിൽ പൂവും കായും വന്നോ, മീനത്തീവെയിലിൻ ചൂടിൽ തണുതണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ. കലാകാരിയല്ലേ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന് നല്ല മനോഹരമായ രണ്ട് പാട്ടും അതേപോലെ തന്നെ ഒരു സ്റ്റാൻഡപ്പും ചെയ്ത് ഞങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുത്തി. ഒരാൾ ചിരിച്ചു, 5000 രൂപ സമ്മാനമായിട്ട് തരികയാണ്. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. ഇനിയും വരണം കേട്ടോ, തീർച്ചയായും. ഇനിയും വന്ന് നല്ല സ്കിറ്റുകൾ അവതരിപ്പിക്കണം. ഓക്കെ, ശരി എന്നാ. എന്റെ പൊന്നെ, അവസാനത്തെ പാട്ട് എന്നെ ഞെട്ടിച്ചതാണ് കേട്ടോ. സൂപ്പർ സൗണ്ട് സുഹൃത്തുക്കൾ, ഒരു രക്ഷയില്ല. ഇനിയും ഒരുപാട് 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 നല്ല പാട്ടുകൾ പാടാൻ സാധിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഇവിടെ നിന്ന് കുറച്ച് നല്ല അടി സ്റ്റാൻഡപ്പ് കോമഡി ഒക്കെ ചെയ്ത് നമുക്ക് അടിപൊളിയാക്കാം. ഓക്കെ, ഓക്കെ. അപ്പോ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്? ഒരുപാട് സന്തോഷം, എല്ലാവരും പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടി. ഓക്കെ, ശരി. അപ്പോ ആയോ, നമുക്ക് പോവാം. നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഇല്ല, ഒരു രക്ഷയില്ല. സാബുണ്ണൊക്കെ പാട്ട് പാടിയപ്പോ വിജൃംഭിച്ചു. ശിവദ, എങ്ങനെയാടാ സിനിമ ലോകത്തിലേക്ക് എത്തിയത്? കോളേജ് പഠിക്കുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ മറ്റേ കലാതിലകമൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറു ചെറുത് വലിയ രീതിക്കല്ല, നമ്മൾ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനൊന്നും ഇതായിട്ടില്ല. നമ്മൾ CBC സ്കൂളിലായതുകൊണ്ട് കൾച്ചറൽ പ്രോഗ്രാംസിനൊക്കെ ആക്റ്റീവ് ആയിരുന്നു. പിന്നെ ഈ VJ ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു. പിന്നെ ഒരു ആൽബം ചെയ്തു മഴ എന്ന് പറഞ്ഞിട്ട്, എനിക്കോട് മിക്കവർക്കും ഇപ്പോഴും അതാണ് മൈൻഡ് കിടക്കുന്ന ഒരു സാധനം. വിനീത് കുമാർ, വിനീതേട്ടൻ്റെ ഇതിൽ ഒരു ആൽബം ചെയ്തിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോഴാണ് എന്നെ ഫാസിൽ സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഫാസിൽ സാറിൻ്റെ പടത്തിലാണ് ഹീറോയിനായിട്ട് ചെയ്ത്. ഫാസിൽ സാറിൻ്റെ ഏത് മൂവി ആയിരുന്നു? ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് പണമായിരുന്നു. ഏറ്റവും ആദ്യം ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ വശം നിൽക്കുന്നത് ഞാനിപ്പോഴും ലാൽജോ സാറിൻ്റെ പടത്തിലാട്ടോ. പുറം കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് രഞ്ജിത് സാറിൻ്റെ ഒരു ഒരു ആന്തോളജി പോലത്തെ ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മമ്മൂക്കയുടെയും
ശ്രീനിവാസൻ സാറിനെ കൂടെയാണ് ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. പക്ഷെ മമ്മൂക്കേനെ ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല. പക്ഷെ ആ സിനിമയിൽ മമ്മൂക്ക ഉണ്ടായിരുന്നു, ശ്രീനിവാസൻ സാറും ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീനി സാറിന്റെ കൂടെയായിരുന്നു എന്റെ കോമ്പിനേഷൻ. അപ്പൊ ഫസ്റ്റ് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത് ലാൽജു സാറിന്റെ പടത്തിലൂടെയാണ്, പിന്നെയാണ് ഫാസിൽ സാറിന്റെ പടത്തിലേക്ക് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ. ട്വൽത്ത് മാനിൽ എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടനുമായിട്ട് അഭിനയിച്ചിട്ട്? എല്ലാവരും ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞ ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നു. കാരണം നമ്മൾ ചെറുപ്പം മുതലേ കണ്ട് ആസ്വദിച്ച് ആരാധിച്ച് വന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ പടത്തിൽ ജിത്തു സാർ ഇങ്ങനെ ആദ്യം വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഒരു നമ്മളൊരു പടം ചെയ്യുന്നുണ്ട്, ഒരു കൊച്ചു പടമാണ്. കാരണം ഇങ്ങനെ ഒരു ഒരു ലൊക്കേഷനിലാണ്, നിങ്ങൾ കുറച്ച് ആർട്ടിസ്റ്റ് ഉണ്ടാവും, നമ്മൾ വേഗം ഒരു 30 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് പോവും. അപ്പം ഞാൻ പറഞ്ഞാൽ ഓക്കെ സർ. പക്ഷേ ഇതൊരു വലിയ പടം കൂടിയാണ്, കാരണം ലാലേട്ടനാണ്, ആശീർവാദ് സിനിമാസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ഫൈൻ. പക്ഷേ സത്യം പറയാലോ ചേച്ചി, ഇതുവരെ ഞാൻ കുറേ എത്ര തമിഴിലും മലയാളത്തിലായിട്ട് ഒരു 19 ചിത്രം ചെയ്തിട്ടുണ്ട്. ഇത്രയധികം എൻജോയ് ചെയ്തൊരു സെറ്റ് വേറെ ഉണ്ടായിട്ടില്ല. കാരണം ജിത്തു സാർ അവസാനമായപ്പോൾ പറഞ്ഞു തുടങ്ങി, മക്കളെ അവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഒന്ന് വന്ന് അഭിനയിച്ചിട്ട് പോകുമെന്ന്. കാരണം എല്ലാവരും കൂടെ സെറ്റിൽ, ഇവൻ ലാലേട്ടൻ ഇൻക്ലൂഡിങ്, കുറച്ച് വീഡിയോസൊക്കെ കണ്ടാലറിയാം, അവിടെ ഇരുന്ന് കളിക്കുക, ആർക്കൊക്കെ ഷോട്ടില്ല, അവരെല്ലാവരും കൂടെ ഇരുന്ന് ഷട്ടിൽ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, അടിപൊളിയായിരുന്നു സെറ്റ്. പിന്നെ ഏറ്റവും കൂടുതൽ തോന്നിയത് ആ ലൊക്കേഷനിൽ ആർക്കും മൊബൈലിന് ടവർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആരും ഇങ്ങനെ നോക്കിയിരുന്നില്ല, എല്ലാവരും കൂടെ. അപ്പം പറയായിരുന്നു, ലാലേട്ടനൊക്കെ പറഞ്ഞിരുന്നു, ലൈക്ക് പണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു, ക്യാരവനും സംഭവങ്ങളൊക്കെ വരേക്കാൾ മുമ്പ് എല്ലാവരും കൂടെ ഇതുപോലെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുമിച്ച് അങ്ങനെയായിരുന്നു സെറ്റില്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു ഫീലാണ് പറയണ്ടായിരുന്നു. ഇപ്പം ഈ പറഞ്ഞ് നിർത്തിയില്ലേ, ഇതേപോലെ ഒരു സാധനം ഞാൻ കേട്ടിട്ടുള്ള എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ഒരു പാട്ടാണ്, ഒറ്റ ശ്വാസത്തില് 3.5 മിനിറ്റ് ഓടി എത്തുവാണ്, അതിന്റെയാണ്. ഇത് കൊടുത്താ മതിയായിരുന്നു, ഇത് കൊടുക്കണ്ടായിരുന്നു പറഞ്ഞു, ഒറ്റ പോക്ക് നിർത്തുന്നില്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഫാമിലി ഒക്കെ എങ്ങനെയാ, ആരൊക്കെയാണ്? അച്ഛനും അമ്മയുണ്ട് വീട്ടില്, ചേച്ചിയുണ്ട്, ചേച്ചി കല്യാണം കഴിഞ്ഞ് ഫാമിലിയായിട്ട് നിൽക്കുന്നു. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹസ്ബൻഡ്, ഒരു മോളുണ്ട്, മോള് 3 വയസ്സായി, അരുന്ധതി എന്ന് പേര്. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലും അച്ഛനും അമ്മയും അനിയനും വൈഫും എല്ലാവരും. ഹസ്ബൻഡ് ഹസ്ബൻഡ് എക്സ്പോർട്ടാണ്, ബിസിനസിന്റെ പരിപാടിയാണ്. അത് കൂടാണ്ട് ആളും സിനിമയിൽ ഉണ്ട്, സജീവമാണ്. കാരണം അഭിനയമായിരുന്നു നേരത്തെ ചെയ്ത്, വിനയൻ സാറിന്റെ രഘുവിന്റെ സ്വന്തം റിസിയ എന്ന് പറഞ്ഞ സിനിമയിൽ ഹീറോ ആയിട്ട് ചെയ്തിരുന്നു. 2 ചിത്രങ്ങൾ ചെയ്തിട്ട് പിന്നെ ആള് ഡയറക്ഷൻ സൈഡിലോട്ട് തിരിഞ്ഞു. ഇപ്പൊ തമിഴിൽ 2-3 പടത്തിൽ കോ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ഇപ്പൊ സ്വന്തം സ്ക്രിപ്റ്റിന്റെ പരിപാടി നടക്കുന്നു, അത് കൂടാണ്ട് ഈ എക്സ്പോർട്ടിന്റെ പരിപാടി നടക്കുന്നു. ഹസ്ബൻഡ് പേരും കൂടി ഒന്ന് പറയൂ. മുരളീകൃഷ്ണൻ. മുരളീകൃഷ്ണൻ. എങ്ങനെ ഉണ്ടായിരുന്നു പ്രളയത്തെ എപ്പിസോഡ്? നല്ലതല്ലായിരുന്നു? എല്ലാം പുതിയ ആൾക്കാരായിരുന്നു. അതെ അതെ അതെ, ഒരു പാട്ടുകാരിയും ഒരു കപ്പിളും ഒക്കെ ആയിട്ട് അടിപൊളി എപ്പിസോഡ് ആയിരുന്നു. അതെ, മൊത്തത്തിൽ എൻജോയ് ചെയ്തില്ലേ? പിന്നെ മൊത്തത്തിൽ എൻജോയ്മെന്റ് അല്ല. പിന്നെ നമ്മുടെ ശിവദ, ശിവദ ഉണ്ടായിരുന്നു. ഇനി ശിവദയുടെ കൂടെ ഈ പടത്തിന്റെ തന്നെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, പുള്ളിക്കാരനെ കൂടെ ഒന്ന് സ്റ്റേജിലോട്ട് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ പ്ലീസ് വെൽക്കം ജവാൻ ആൻഡ് മുല്ലപ്പൂ മൂവിയുടെ ഡയറക്ടർ. നമസ്കാരം, വെൽക്കം ടു ഒരു ചിരി ഇരിച്ചിരി. സാബുണ്ണം മഞ്ചേജി നസീർ. പ്രോഗ്രാം പിന്നെ ജവാനും മുല്ലപ്പൂവിലെ നായിക ഇവിടെ ഇരിപ്പുണ്ട്. എവിടെയായിരുന്നു ഇതിന്റെ ഷൂട്ടൊക്കെ? ഷൂട്ട് ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെയായിരുന്നു, പഴന്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആരാണ്? സ്ക്രിപ്റ്റ് സുരേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞ എന്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം അരയങ്കാവുകാരനാണ്, എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. രഘു മേനോൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മൾ ആരും അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ഡയറക്ടർ എന്ന് പറഞ്ഞു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പേര് പറഞ്ഞില്ല. താങ്കളുടെ ആദ്യത്തെ? അതെ, എന്റെ ആദ്യത്തെ സിനിമയാണ്. സിനിമയുടെ മ്യൂസിക്? സിനിമയുടെ മ്യൂസിക് 4 മ്യൂസിക്കാണ്. ഒപ്പം അതുപോലെയുള്ള സിനിമകളൊക്കെ ചെയ്ത് വളരെ പ്രശസ്തരായ കൊച്ചി തന്നെയുള്ള ടീമാണ്. പിന്നെ 2 Creative Minds ബാനറിൽ വിനോദ് ഉണ്ണിത്താൻ എൻ്റെ ശരിക്കും പറഞ്ഞ സഹോദര തുല്യനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹം ബോംബെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ആമീർ ഖാൻ പ്രൊഡക്ഷൻസിൻ്റെ ഒക്കെ ഒരു ലൈൻ പ്രൊഡ്യൂസറാണ്, ഇപ്പോഴും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. അവിടെ അവർ പുതിയതായിട്ട് ഫോം ചെയ്തൊരു പ്രൊഡക്ഷൻ ഹൗസാണ് ഇത്. അതിൻ്റെ ആദ്യത്തെ മലയാള സിനിമയാണ്. അപ്പോൾ ശിവദ സ്റ്റേജിലോട്ട് വരികയാണെങ്കിൽ ഈ പടത്തിലെ ബാക്കി ആൾക്കാരൊക്കെ, ആർട്ടിസ്റ്റുകളൊക്കെ? ഈ ഇതില് ദേവി അജിത് ഉണ്ട്, ബാലാജി ഉണ്ട്, വിനോദ് കടാമംഗലം, അതുപോലെ ഹരിശ്രീ മാർട്ടിൻ, കവിത രഘുനന്ദനൻ, ലതാദാസ്, അമ്പിളി,
എപ്പോഴത്തേനാണ് ഇതിന്റെ റിലീസ് ഒക്കെ ഡിസംബർ ആദ്യമാണ് പ്ലാൻ ചെയ്തത്. ആദ്യമാണ് അല്ലേ? എന്തായാലും ഞങ്ങളുടെ പ്രേക്ഷകരെല്ലാം ഈ പടം തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണും. തീർച്ചയായിട്ടും ഞങ്ങൾക്കും വളരെയധികം പ്രതീക്ഷയാണ്. ചിത്രചേച്ചിയുടെ പാട്ട്, അതുപോലെ ഞങ്ങൾ ഒരു പുതിയ ജോണർ ഓഫ് ഒരു കള്ളുപാട്ടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെയധികം പ്രതീക്ഷയാണ് സിനിമയ്ക്ക്. പാട്ട് കേൾക്കണം. അവന്റെ മുഖത്ത് എന്തൊരു പ്രകാശിച്ചത് കള്ളുപാട്ടുണ്ടെന്ന് കേട്ടോ. എന്റെ മുഖത്തല്ല, അണ്ണന്റെ മുഖത്തായിരുന്നു പ്രകാശം കൂടുതൽ. മുഖത്തൊന്നുമില്ല, എന്റെ മുഖത്ത് മ്ലാനതയാ. താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ്. പട സൂപ്പർ ഹിറ്റ് തന്നെ ആവട്ടെ ഡിസംബറിൽ. അപ്പൊ നമ്മൾ കാത്തിരുന്ന് കാണാം ജവാനും മുല്ലപ്പൂവും. താങ്ക് യു സോ മച്ച്. താങ്ക് യു സോ മച്ച്. പഴയ ആങ്കർ അല്ലായിരുന്നു എന്റെ കൂടെ വൈൻഡപ്പിൽ കൂടുന്നുണ്ടോ? വേണ്ട വേണ്ട, ഒരാളുടെ ജോലി കളയുന്നുണ്ട് അല്ലേ ചേച്ചി? ആ അതെ അതെ. അല്ല, ഇത് കഴിയുമ്പോഴത്തെ എന്നെ സിനിമ എടുക്കും, അപ്പൊ പുള്ളിക്കാരുടെ ജോലി പോകുമല്ലോ. അതാണ് പറഞ്ഞത്. നീ ശിവ ചെയ്യാൻ പോകുന്ന വേഷമാണോ ചെയ്യാൻ പോകുന്നത്? അല്ല, അതല്ല, ഒരു ആക്ടർ എന്നുള്ള വേണ്ട കയ്യിൽ നിൽക്കും. സംസാരിക്കുന്ന നമ്മുടെ മറ്റൊരു ഇടിവെട്ട് എപ്പിസോഡ് ഇവിടെ എൻഡ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം കാർത്തിക് സൂര്യ, സാമോണ മഞ്ജു, നസീർക്ക ആൻഡ് ജവാൻ മുല്ലപ്പൂവിന്റെ എല്ലാവരും ടാറ്റോ എടുത്തോളൂ.